അല്പമാശ്വാസമെന്ന നിലയിൽ കൊച്ചിയിൽ തെരുവുനായ്ക്കൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചിട്ടുണ്ട്. കടവന്ത്ര ഗാന്ധിനഗർ മേഖലയിൽ രാത്രികാലങ്ങളിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ കണ്ടെത്തിയാണ് ഇപ്പോൾ നടപടി. പ്രതിരോധ കുത്തിവയ്പ് എടുത്തവരെ തിരിച്ചറിയുന്നതിനായി ചുവന്ന നിറത്തിൽ മാർക്കിംഗും നടത്തുന്നുണ്ട്. എറണാകുളം നഗരത്തിൽ തെരുവുനായ ശല്യത്തിന് ഒരു ശാശ്വത പരിഹാരമല്ലെങ്കിൽ പോലും നിലവിൽ അവർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുള്ള നടപടികളടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗാന്ധിനഗർ ഭാഗത്താണ് ഈ രാത്രി, ഇന്ന് പകൽ തുടങ്ങിയ ഒരു യജ്ഞമാണ്. ഇപ്പോഴും അത് വിജയകരമായി തന്നെ കൊണ്ടുപോകാനുള്ള പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് ദയാ എന്ന് പറയുന്ന ഒരു സംഘടനയെ കൂടി അസോസിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഡോക്ടർ കിഷോർ നമ്മളൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ നമ്മുടെ പ്ലാൻ എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഈ പ്രോജക്റ്റ്? നമ്മളിപ്പം ഒരു ഗവൺമെൻറ് നമുക്ക് സർക്കാർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ജനകീയ പങ്കാളിത്തത്തോടുകൂടിയാണ് ഈ ഒരു ഒരു പ്രൊജക്റ്റ്, അതായത് ഈ പറഞ്ഞ തെരുവുനായ്ക്കളുടെ ഈ ഒരു ശല്യം നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഡോക്ടർ സു പെറ്റ് ഹോസ്പിറ്റലും റോട്ടറി കൊച്ചിൻ നൈറ്റ്സ് റോട്ടറി ക്ലബും ഇൻ്റർനാഷണലും പിന്നെ ദയാ ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷനും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ പരമാവധി ഞങ്ങൾക്ക് പറ്റുന്ന അത്രയും ഈ കമ്മ്യൂണിറ്റിയിലുള്ള ഡോഗ്സിനെ, സ്ട്രേ ഡോഗ്സിനെയും ഞങ്ങൾ രാവിലെ പെറ്റ് ഡോഗ്സിലായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ വൈകുന്നേരം രാത്രികളിൽ നമ്മളിവിടെ പരമാവധി നമുക്ക് പറ്റുന്ന അത്രയും സ്ട്രേ ഡോഗ്സിനെയും കൂടെ നമ്മളിവിടെ ചെയ്ത് വാക്സിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇവിടെ. നമ്മൾ ഈ സമയത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും വയലൻ്റ് ആവാനുള്ള സാധ്യതകളെല്ലാം ഈ സമയത്തുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ടോ? നമ്മുടെ ഇതിനകത്ത് ഇപ്പം ഈ വന്നിട്ടുള്ള എല്ലാവരും പ്രീ എക്സ്പോഷർ വാക്സിനേഷൻ, ആൻറ്റി റാബീസ് വാക്സിനേഷൻ ഉള്ളവരാണ്, പിന്നെ ഇപ്പം നിങ്ങളും കണ്ടു കാണും, അത്ര വലിയ അഗ്രഷനൊന്നും നമുക്ക് ഇത്രയും ആൾക്കാർ വരുമ്പോൾ പിടിക്കുന്ന ഒരു സമയത്തൊന്നും നമുക്ക് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഭയങ്കര കെയർഫുള്ളാണ് ഈ ടൈമിൽ. ഈ രാത്രി സമയത്ത് മാത്രമാണ് അതോ ബാക്കിയുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് നിങ്ങളൊരു മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചിട്ടുള്ളത്? ഞങ്ങൾ രാത്രിയിൽ ഇത്തവണ ശ്രമിച്ചത് ഒന്ന് ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, അതായത് ഇവർ ഓടി ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ ഓടി റോഡിലേക്കൊക്കെ വരുമ്പോഴേക്കും വാഹന ഗതാഗതത്തിനോ അല്ലെങ്കിൽ കാൽ നടക്കാർക്കോ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ഇക്കുറി ഞങ്ങൾ വാക്സിനേഷൻ രാത്രിയിലും അതിരാവിലെയുമായി പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ABC ഒക്കെ, അതായത് വന്ധീകരണത്തിന് വേണ്ടി ആനിമൽസിനെ പിടിക്കുമ്പോഴും അതിരാവിലെയാണ് ഞങ്ങൾ പിടിക്കാനായിട്ട് ശ്രമിക്കാറ്. കാരണം ആ സമയത്തേ നമുക്ക് കിട്ടുള്ളൂ, റോഡിലൊന്നും അല്ലാത്ത സമയത്ത് ആനിമൽസിനെ കിട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. എറണാകുളം നഗരത്തിലെ രാത്രിയിൽ പാതിരാത്രിയിൽ തന്നെ നടക്കുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ വേണുവിനോടൊപ്പം ലാൽകൃഷ്ണൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.